ഭഗവാനെ വിളിച്ച് കരയുന്നതായിരുന്നു. ആ ഗോപികമാരുടെ കരച്ചില് ഇവിടെ ഗോപികാഗീതം എന്ന പേരിൽ ഭഗവാനെ വിളിച്ചിട്ടുള്ള കരച്ചിലായതുകൊണ്ട് അതൊരു പാട്ടായിട്ട് അവിടെ രൂപപ്പെട്ടുന്ന ഭഗവാനെ വിളിക്കുന്ന ആ ഗോപികാഗീതത്തെ പറ്റി പറയുന്നു. അധികത്രിംശോധ്യായ ഗോപ്യ പൂജോ ജയതി തേധികം ജന്മനാ വ്രജശ്രേത ഇന്ദിരാ ശശ്വതത്ര ഹി ദൈതദൃശ്യതാം ദിക്ഷുതാവകാസ്ത്വൈതൃകാസവസ്ത്വാം വിജിൻവദേ ശരദുദാശയേ സാധുജാതസൻസരസിജോദര ശ്രീമുഷാദൃശാ സുരദനാഥകേ ശുൽക്കദാസിക വരദനിഘ്നതോ നേഹ കിം വധ വിഷജലാപ്യയാദ്വ്യാളരാക്ഷസാദ്വർഷമാരുതാദ്വൈദ്യുതാനലാ വൃഷമയാത്മജാദ്വിശ്വതോ ഭയാദൃഷഭത്തെ വയം രക്ഷിതാമുഹു ന ഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മജ വിഘനസാർത്ഥിലോ വിശ്വവൃത്തയേ സഖ ഉദേവാൻ സാത്വതാംകുലേ വിരചിതാഭയം വൃഷ്ടിതുര്യതേ ചരണമീയുഷാം സംസൃതേർഭയാത് കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിന ശ്രീകരഗ്രഹം വ്രജജനാർത്തികൻ വീരയോഷിതാൻ നിജജനസ്മയധ്വംസനസ്മിത ഭജ സഖേ ഭവൽ കിങ്കരീ സ്മനോ ജലരുഹാനനം ചാരുദർശയ പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഫണിഫണാർപ്പിതം തേ പദാംബുജം കൃണുകുജേഷു ന കൃന്ധിഗൃച്ഛയം മധുരയാ ഗിരാ വർഗുവാക്യയാ ബുധമനോജ്ഞയാ പുഷ്കരേക്ഷണ വിധികരീരിമാ വീര മുഹ്യതീരധരസീരുനാപ്യായസ്വന തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാ പ്രഹസിതം പ്രിയ പ്രേമ വീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിലോയാകൃതി സ്പൃശ ഗുഹകനോ മനക്ഷോഭയം ദിഹി ചലസി യദ്വ്രജാചാരയൻ പശൂന്നളിന സുന്ദരം നാഥത്തെ പദം ശിരതൃണാങ്കുരൈഃ സീദതീതി നക്കലിലതാം മനഃകാന്തഗച്ഛതി ദിനപരീക്ഷയേ നീലകുന്തളൈർവനരുഹാനനം ബിഭ്രതാവൃതം ഘനരജസ്വലം ദർശയൻ മുഹും മനസി ന സ്മരം വീരയച്ഛസി പ്രണതകാമദം പത്മജാർച്ചിതം ധരണിമണ്ഡനം ധ്യേയമാപദി ചരണപങ്കജം സന്തമം ച തേ രമണനസ്തനേഷ്വർപ്പയാദിവൻ സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ഠുചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം വിതരവീരനസ്തേധരാമൃതം അടതി യദ്ഭവാനന്ഹികാനനം ത്രുടിയുഗായതേ ത്വാമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡ ഉദീക്ഷതാം പക്ഷ്മകൃദൃശാം പതിസുതന്വയ ഭ്രാതൃബാന്ധവാനതിവിലഞ്ജതേം ജച്യുതാഗതാ ഗതിവിദസ്തവോദ്ഗീതമോഹിതാ കിതവയോഷിത കസ്ത്യജേം നിശീം രഹസി സംവിദം ഹൃച്ഛയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുരശ്രിയോ വീക്ഷ്യതാമദേ മുഹുരതിസ്പൃഹാ മുഹ്യതേ മനഃ വ്രജവനൗകസാം വ്യക്തിരംഗദേ വൃജിനഹംദ്രണം വിശ്വമംഗളം ത്യജമനപ്രണസ്വസ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം യന്നിഷൂദനം യത്തേ സുജാതചരണം പുരുഹം സ്തനേഷു ഭീതാശ്ചനൈ പ്രിയ ദധീമഹി കർക്കശേഷു തേനാടവീമടസി തദ്വ്യഥതേന കിം സ്വിൽപൂർവാദിഭിർഭ്രമതി ധീർഭവദായുഷാം ന. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡായാം ഗോപീഗീതം നാമേകത്രിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.